ചിലരോട് മാത്രം തോന്നുന്ന ഇഷ്ടമുണ്ട്. എത്ര മായ്ക്കാനും വെറുക്കാനും ശ്രമിച്ചാലും അതിനു സാധിക്കാത്ത, മനസ്സിന്റെ ഏതോ ഒരു കോണിൽ തങ്ങി നിൽക്കുന്ന ഒരു ഇഷ്ടം. നിന്റെ മനസ്സിലോ ഹൃദയത്തിലോ സ്വപ്നത്തിലോ ഞാൻ ഉണ്ടായെന്ന് വരില്ല. പക്ഷെ നിനക്ക് ആരുമില്ല എന്ന് തോന്നുമ്പോൾ ഞാൻ ഉണ്ടാവും എന്നും. സ്നേഹിക്കാനേ എനിക്കറിയൂ, സ്നേഹം അഭിനയിക്കാൻ എനിക്കറിയില്ല. അതാണെൻ്റെ പരാജയവും. എൻ്റേതല്ലെന്ന് ഉറപ്പുള്ള ഒരാളെ ഞാൻ ഇന്നും സ്നേഹിക്കുന്നുണ്ട്. ഇനി ഒരിക്കലും എൻ്റേതാവില്ലെന്ന് ഉറപ്പുണ്ടായിട്ട് തന്നെ. തിരക്കിലാണ് എന്നൊരാൾ പറഞ്ഞാൽ പിന്നെ അയാളെ ശല്യപ്പെടുത്തരുത്. തിരക്ക് കഴിഞ്ഞാൽ അവർ തിരിച്ചു വരും. അങ്ങനെ വന്നില്ലെങ്കിൽ അങ്ങോട്ട് വീണ്ടും തിരക്കി ചെല്ലരുത്. അവർ നിങ്ങളെ ഒഴിവാക്കുന്നതാണ്. ജീവിതത്തിൽ തളരുമ്പോൾ നമുക്ക് വേണ്ടത് ഉപദേശങ്ങളല്ല, നമ്മെ താങ്ങുന്ന കൈകളാണ്. നമ്മെ കേൾക്കാനുള്ള കാതുകളും, കൂടാതെ നമ്മെ മനസ്സിലാക്കാനുള്ള, സ്നേഹിക്കാനുള്ള വിശാലമായ ഹൃദയമാണ് വേണ്ടത്. കിട്ടില്ല എന്നറിഞ്ഞിട്ടും സ്നേഹിക്കാതിരിക്കാനല്ലടാ, കിട്ടില്ല എന്നറിഞ്ഞിട്ടും ജീവനായി സ്നേഹിക്കാനാണ് എനിക്കിഷ്ടം. നൈസായിട്ട് ഒഴിവാക്കുന്നവർക്ക് ഒരു ശല്യമാവാതെ ചിരിച്ചുകൊണ്ട് വഴിമാറിക്കൊടുക്കണം. അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം. ഞാൻ നിന്നെ സ്നേഹിച്ചുകൊണ്ടേയിരിക്കും. നീ സ്നേഹിക്കുന്നത് വരെയല്ല, ഞാൻ മരിക്കുന്നത് വരെ. ഞാൻ സ്നേഹിച്ചവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശല്യം ഞാനായിരുന്നു. ഞാൻ തിരിച്ചറിയാതെ പോയതും അതായിരുന്നു. പ്രണയിക്കണം, കൈകോർത്ത് പിടിച്ച് കൂടെ നടന്ന് വഞ്ചിക്കുന്നവരെയല്ല, അകലെയാണെങ്കിലും ഹൃദയത്തിൽ വെച്ച് പൂജിക്കുന്നവരെ. കാണാതിരിക്കുമ്പോഴുള്ള ആ വേദന, കണ്ടിട്ടും മിണ്ടാതെ പോകുമ്പോഴുള്ള നൊമ്പരം, മിണ്ടിയാൽ പറഞ്ഞാൽ തീരാത്തതിലുള്ള നിരാശ, അതാണ് സ്നേഹം. ഞാൻ തല്ലുകൂടും, വാശി കാണിക്കും, മിണ്ടാതെ നടക്കും. പക്ഷേ അത് എൻ്റേതാണെന്ന് തോന്നുന്നവരോട് മാത്രം. പ്രിയപ്പെട്ട ഒരാളുടെ പ്രിയപ്പെട്ടവളായി ഇരിക്കുക എന്നതിലും പ്രിയപ്പെട്ടതായി മറ്റെന്തുണ്ട്? ഒരുപാട് ഇഷ്ടമാണ് നിന്നെ. നിന്നെ ഓർത്തുകൊണ്ടല്ലാതെ ഉറങ്ങാനും ഉണരാനും എനിക്കാവില്ല. എൻ്റെ ചിന്തകളിൽ എപ്പോഴും നീ നിറഞ്ഞു നിൽക്കുന്നു. നീ അറിയുന്നുണ്ടോ എൻ്റെ ആ മനസ്സ്? വീണു പോകുമെന്ന് തോന്നുമ്പോൾ കൈപിടിച്ചുയർത്തുന്ന ഒരാളെങ്കിലും നമ്മുടെ കൂടെയുണ്ടെങ്കിൽ അതൊരു ഭാഗ്യമാണ്. അത് സൗഹൃദങ്ങളിൽ നിന്നായാലും കുടുംബബന്ധങ്ങളിൽ നിന്നായാലും. വഴക്കും ദേഷ്യവും പരാതിയും പരിഭവവും ഇണക്കവും പിണക്കവും എല്ലാം മാറി മാറി ഒരാളോട് തോന്നുന്നു എങ്കിൽ അതിനൊരു അർത്ഥമേ ഉള്ളൂ. അത്രമേൽ ഇഷ്ടമാണ് അയാളെ. ചിലർ നിലാവിനെ പോലെയാണ്. ഒത്തിരി ദൂരെയാണെങ്കിലും ഇത്തിരി വെളിച്ചത്താൽ മനസ്സ് നിറയ്ക്കും. കൊതിപ്പിക്കുന്ന സ്നേഹം പകരും. പറയാതെ ഒളിച്ചിരുന്നും കരയിപ്പിക്കും. വീണ്ടും തിരിച്ചു വന്ന് സന്തോഷിപ്പിക്കും. നമ്മളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കാൻ കഴിയുന്നത് നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവർക്ക് തന്നെയാണ്. ചങ്ങലക്കിടേണ്ട ചില ചിന്തകളുണ്ട്, ചങ്കിടുപ്പ് കൂട്ടുന്ന ചിലത്, ചിരിക്കാൻ പോയിട്ട് ഒന്നിരിക്കാൻ പോലും അനുവദിക്കാത്തത്. ചില കളിപ്പാട്ടങ്ങൾ പുതുമ നഷ്ടപ്പെടുമ്പോൾ വലിച്ചെറിയും. എത്ര വിലപ്പെട്ടതാണെങ്കിലും. അതുപോലെയാണ് ചില ബന്ധങ്ങളും. പുതുമ നഷ്ടപ്പെട്ടാൽ അവിടെ സ്നേഹത്തിന് പ്രസക്തിയില്ല. സ്വന്തമല്ല എന്നറിഞ്ഞിട്ടും സ്നേഹിക്കുന്നുവെങ്കിൽ അതാണ് യഥാർത്ഥ പ്രണയം. അടുക്കുമ്പോൾ മഞ്ഞുപോലെ അലിയിക്കുന്നതാണ് പ്രണയം. അകലുമ്പോൾ തീ പോലെ നേറി പുകയിപ്പിക്കുന്നതാണ് പ്രണയം. പരിഭവങ്ങൾ പറയണം, ഇടയ്ക്കിടെ പിണങ്ങണം, മൗനം കൊണ്ട് നോവിക്കണം. അപ്പോൾ മാത്രമേ എനിക്ക് നിന്നെ വീണ്ടും വീണ്ടും സ്നേഹിക്കാൻ സാധിക്കൂ. ഓർമ്മകൾക്ക്
മരണമില്ലാത്ത കാലം വരെയും ചിലർ നമുക്ക് എന്നും സ്വന്തമാണ്. എന്തൊക്കെ തോന്നിയാലും ചിലരോട് പ്രേമം മാത്രം തോന്നില്ല, എന്നാൽ ചിലരോട് അത് മാത്രമേ തോന്നുകയുള്ളൂ. മോഹിക്കാൻ കുറെ മോഹങ്ങളോ ആഗ്രഹിക്കാൻ കുറെ ആഗ്രഹങ്ങളോ എനിക്കില്ല. മരിക്കുന്നത് വരെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് സ്നേഹിക്കാൻ നിന്നെ എനിക്ക് വേണം. സ്നേഹം ഒരു വിശ്വാസമാണ്. അത് നഷ്ടമാകാൻ ചില കാരണങ്ങൾ മാത്രം മതി. എന്നാൽ ആത്മാർത്ഥമായ വിശ്വാസവും സ്നേഹവും എന്നും ഒരിക്കലും ഒരു കാരണവശാലും നഷ്ടമാകില്ല. നമുക്ക് സ്നേഹിക്കാനല്ലേ പറ്റൂ, സ്നേഹിപ്പിക്കാൻ പറ്റില്ലല്ലോ.